വയനാട് സീറ്റിൽ നോട്ടമിടുകയാണ് ടി സിദ്ദിഖ്. സ്ഥാനാർത്ഥിയെ പരിഗണിക്കുമ്പോൾ താൻ അടക്കം ഈ മേഖലയിലുള്ളവരെയാണ് പരിഗണിക്കേണ്ടത് എന്ന് സിദ്ദിഖ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. യു ഡി എഫിന്റെ ഉറച്ച കോട്ടയായ വയനാടിനു വേണ്ടി ഷാനിമോൾ ഉസ്മാൻ അടക്കം പ്രമുഖ നേതാക്കൾ രംഗത്തുനിന്നു. വയനാട്ടിൽ വീണ്ടും ഒരിക്കൽ കൂടി മത്സരിക്കാമെന്ന പ്രതീക്ഷയ്ക്കിടെയാണ് എം ഐ ഷാനവാസ് വിടവാങ്ങിയത്. ഏത് പ്രതികൂല സാഹചര്യത്തിലും യു ഡി എഫിന് ജയിച്ചു കയറാവുന്ന മണ്ഡലമാണ് വയനാടെന്നാണ് വിലയിരുത്തൽ. മലപ്പുറത്തെ 3 നിയമസഭാ മണ്ഡലങ്ങൾ നൽകുന്ന വൺ ലീഡാണ് ഇതിന് കാരണം. നിലവിൽ ഐ ഗ്രൂപ്പിന്റെ കയ്യിലുള്ള സീറ്റിനായി ഷാനിമോൾ ഉസ്മാൻ ശ്രമം തുടങ്ങിയിരിക്കുകയാണ് ടി സിദ്ദിഖിന്റെ രംഗപ്രവേശം. ഷാനിമോൾ അവർക്ക് അവരുടേതായിരിക്കുന്ന റൈറ്റ് ഉണ്ട്. ആ റൈറ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ ഇവിടെയുള്ള പ്രവർത്തകന്മാരെ സംബന്ധിച്ചുള്ള വികാരങ്ങളും വിചാരങ്ങളും വളരെ പ്രധാനമായിട്ടുള്ള നിരവധി ആളുകൾ ഈ ജില്ലകളിൽ തന്നെയുണ്ട്. അതിന് പരിഗണിക്കപ്പെടേണ്ടവരുടെ ഒരു പട്ടിക തയ്യാറാക്കുമ്പോൾ സ്വാഭാവികമായി ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതൊക്കെ അതിലേക്ക് കടന്നു വരും. സിദ്ദിഖിനെ കൂടാതെ കെ പി സി സെക്രട്ടറി കെ പി അബ്ദുൽ മജീദും സീറ്റിനായി രംഗത്തുണ്ട്. രമേശ് ചെന്നിത്തലയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കെ പി അബ്ദുൽ മജീദ് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അമ്മാവന്റെ മകനുമാണ്. 2009 1.5 ലക്ഷത്തിലേറെ വോട്ടിന് ഷാനവാസ് ജയിച്ചു കയറിയ മണ്ഡലമാണ് വയനാട്. 2014 ഭൂരിപക്ഷം 20,000 കുറഞ്ഞെങ്കിലും യു ഡി എഫിന് പ്രതികൂല സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. വയനാട് സീറ്റിനായുള്ള ടി സിദ്ദിഖിന്റെ ഈ അവകാശവാദം വെറും ഒരു സൂചന മാത്രം. ഒരുപക്ഷെ യു ഡി എഫിൽ ഏറ്റവും അധികം തർക്കം നടക്കുക വയനാട് സീറ്റിനെ ചൊല്ലിയായിരിക്കും. വയനാട്ടിൽ നിന്നും ഷാജഹാൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.